വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ മോർ സ്പോർട്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ശ്രീലങ്കയ്ക്കെതിരായ 2020 പരമ്പരയിലെ രണ്ടാം മത്സരത്തിന് ശേഷം ഇന്ത്യൻ ഓപ്പണർ കെ എൽ രാഹുലിന്റെ ബാറ്റിംഗ് മികവിനെ വാനോളം പുകഴ്ത്തി മുൻ ഇന്ത്യൻ താരം ഗൗതം ഗംഭീർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ പോലും 50 പന്തിൽ സെഞ്ചുറി അടിക്കാൻ പ്രതിഭയുള്ള രാഹുൽ നിലവിലെ ഫോമിൽ ശിഖർ ധവാനേക്കാൾ കേമനാണെന്നും ഗംഭീർ പറഞ്ഞു. മത്സരത്തിൽ ഓപ്പണിംഗ് റോളിൽ രാഹുൽ ഒരിക്കൽ കൂടി മിന്നിയിരുന്നു. 32 പന്തിൽ 45 റൺസോടെ ടീമിന്റെ ടോപ്പ് സ്കോററായിരുന്നു താരം. അപാര ടൈമിംഗോടെ ചില കണ്ണഞ്ചിപ്പിക്കുന്ന ഷോട്ടുകൾ കളിയിൽ രാഹുൽ പായിച്ചിരുന്നു. ഇത് കണ്ടതോടെയാണ് ഗംഭീർ അദ്ദേഹത്തിന്റെ ഫാനായി മാറിയത്. പരിചയസമ്പന്നയായ ഓപ്പണർ ശിഖർ ധവാനേക്കാൾ മിടുക്കനാണ് രാഹുൽ എന്നും രോഹിത് ശർമ്മയോടൊപ്പം ഇനി ടീമിന്റെ സ്ഥിരം ഓപ്പണർ ആക്കണമെന്നും ഗംഭീർ ആവശ്യപ്പെട്ടു. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ രോഹിത്തിന് വിശ്രമം അനുവദിച്ചതോടെയാണ് രാഹുൽ ഒരിക്കൽ കൂടി ഓപ്പണറായി ഇറങ്ങിയത്. നേരത്തെ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന ഏകദിന 2020 പരമ്പരകളിൽ പരിക്ക് കാരണം ധവാൻ പുറത്തിരുന്നപ്പോൾ രോഹിത്തിന്റെ ഓപ്പണിംഗ് പങ്കാളി രാഹുലായിരുന്നു. ഈ ജോഡി ക്ലിക്കാവുകയും ചെയ്തിരുന്നു. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ബാറ്റ് ചെയ്യുന്നത് തുടർന്നാൽ ടെസ്റ്റിൽ 50 പന്തിൽ സെഞ്ചുറി അടിക്കാനുള്ള ശേഷി രാഹുലിനുണ്ടെന്ന് ഗംഭീർ ചൂണ്ടിക്കാട്ടി. അവിശ്വസനീയ ഫോമിലാണ് രാഹുൽ ഇപ്പോൾ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഷോട്ടുകളാണ് താരം കളിക്കുന്നത്! ഓരോ തവണയും രാഹുൽ ബാറ്റ് ചെയ്യുന്നത് കാണുമ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. ടെസ്റ്റിലും എന്തുകൊണ്ട് ഇതുപോലെ കളിക്കാൻ താരത്തിനാവുന്നില്ലെന്നും തോന്നിയിട്ടുണ്ട്. നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ മാത്രമല്ല ടെസ്റ്റിലും തകർപ്പൻ ഇന്നിംഗ്സുകൾ കളിക്കാൻ കഴിയുന്ന താരമാണ് രാഹുൽ എന്നും ഗംഭീർ വിശദമാക്കി. തുടർച്ചയായ മോശം പ്രകടനങ്ങളെ തുടർന്ന് കഴിഞ്ഞ വർഷം ടെസ്റ്റിൽ രാഹുലിന് സ്ഥാനം നഷ്ടമായിരുന്നു. ടീം മാനേജ്മെന്റ് ഒട്ടേറെ അവസരങ്ങൾ താരത്തിന് നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് രാഹുലിന് പകരം രോഹിത് ശർമ്മയെ ഇന്ത്യൻ ടെസ്റ്റിൽ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ഈ നീക്കം വിജയം കണ്ടതോടെ രാഹുലിന്റെ മടങ്ങിവരവ് ദുഷ്കരമാവുകയും ചെയ്തു. എന്നാൽ നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഇപ്പോൾ മികച്ച പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ 4 ട്വന്റി ട്വന്റികളിൽ  62, 11, 91, 45 എന്നിങ്ങനെയാണ് രാഹുലിന്റെ സ്കോറുകൾ. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ 2020 രോഹിത്തിനൊപ്പം ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി കളിക്കേണ്ടത് രാഹുലാണെന്ന് ഗംഭീർ അഭിപ്രായപ്പെട്ടു. IPL അന്താരാഷ്ട്ര ക്രിക്കറ്റുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസരത്തിനായി ആരും ടീമിൽ കാത്തുനിൽക്കില്ലെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ രാജ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ അങ്ങനെയല്ല. നിങ്ങൾക്ക് പകരം കളിക്കാൻ ശേഷിയുള്ള താരം പുറത്തുണ്ടെന്ന് നല്ല ബോധ്യമുണ്ടാവും. ഇത് തീർച്ചയായും സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്യും. ലങ്കയ്ക്കെതിരെയുള്ള രണ്ടാം 2020 ആരാണ് മികച്ച ഫോമിലെന്ന് രാഹുൽ കാണിച്ചു തന്നതായും ഗംഭീർ വിശദമാക്കി. ആഭ്യന്തര ക്രിക്കറ്റാണ് രാഹുലിനെ താളം വീണ്ടെടുക്കാൻ സഹായിച്ചതെന്ന് ഗംഭീർ പറഞ്ഞു. ആഭ്യന്തര ക്രിക്കറ്റിലെ എല്ലാ മത്സരങ്ങളിലും രാഹുൽ കളിച്ചു. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി, വിജയ് ഹസാരെ ട്രോഫി എന്നിവയിലെല്ലാം താരം ടീമിനായി ഇറങ്ങി. നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ നന്നായി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ ഏറെ മത്സരങ്ങളിൽ രാഹുൽ കളിച്ചത്. ടീമിനായി മികച്ച സംഭാവനയും താരം നൽകി. ഇവയ്ക്കെല്ലാമുള്ള ഫലമാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഗംഭീർ കൂട്ടിച്ചേർത്തു. രാഹുലിനെ സ്ഥിരം ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുമ്പോഴും ധവാനെ എഴുതിത്തള്ളാൻ ഗംഭീർ തയ്യാറല്ല. ഇനിയുള്ള മത്സരങ്ങളിൽ ശക്തമായ തിരിച്ചുവരവ് തന്നെ താരം നടത്തുമെന്ന് തനിക്ക് വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലങ്കയ്ക്കെതിരായി രണ്ടാം 2020 തന്റെ യഥാർത്ഥ ഫോമിലായിരുന്നില്ല ധവാൻ. എങ്കിലും മോശമല്ലാത്ത റൺസ് നേടാൻ കഴിഞ്ഞു. അടുത്ത മത്സരത്തിൽ ഇത് തീർച്ചയായും ധവാനെ സഹായിക്കും. ധവാൻ നേരത്തെ പുറത്തായിരുന്നെങ്കിൽ രണ്ടാം 2020 ഇന്ത്യ സമ്മർദ്ദത്തിലാവുമായിരുന്നുവെന്നും ഗംഭീർ വിലയിരുത്തി.